ഹലോ, വെൽക്കം ടു Jayashappyworld. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഒരു വ്ളോഗാണ്. നമ്മൾ കല്ലാർ വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ നല്ലൊരു മീൻമുട്ടി വെള്ളച്ചാട്ടമൊക്കെ ഉള്ള സ്ഥലമാണിത്. അപ്പോൾ അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ് മൈ ചാനൽ. എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ കല്ലാർ എത്തിയിട്ടുണ്ട്. കല്ലാറിൻ്റെ പ്രവേശന കവാടത്തിലാണ് നിൽക്കുന്നത്. ഇനി നമുക്ക് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് മുതിർന്നവർക്ക് 30 രൂപയും കുട്ടികൾക്ക് 10 രൂപയുമാണ്. അതുപോലെ തന്നെ വാഹനങ്ങൾ അകത്ത് കയറ്റുന്നതിനും ചാർജുണ്ട്. വലിയ ബസ്സൊന്നും കയറ്റത്തില്ല. മിനി ബസ്സാണെങ്കിൽ 60 രൂപ, ജീപ്പിന് 30, 2 വീലർ 3 വീലറൊക്കെ 15 രൂപയാണ്. അതുപോലെ തന്നെ ക്യാമറയ്ക്കും ടിക്കറ്റ് എടുക്കേണ്ടി വരും. മൂവി ക്യാമറയ്ക്ക് ആണെങ്കിൽ 300 രൂപയും സ്റ്റിൽ ക്യാമറയ്ക്ക് 50 രൂപയാണ് ചാർജ് എന്ന് പറയുന്നത്. ഒത്തിരി ദൂരമൊന്നും വണ്ടി നമുക്ക് പോകാൻ പറ്റത്തില്ല. നമുക്ക് നടന്നേ പോകാൻ പറ്റത്തുള്ളൂ. വണ്ടി അകത്തോട്ട് കയറ്റി ഇടത്തില്ല. പുരത്ത് നിന്ന് വിതുര ടൗൺ കഴിഞ്ഞ് 53 കിലോമീറ്റർ പച്ചപ്പാൽ ചുറ്റി കിടക്കുന്ന സ്ഥലമാണ് കല്ലാർ. കല്ലാറിലെത്തുമ്പോൾ ദൂരെയായിട്ട് നമുക്ക് പൊന്മുടിയും കാണാൻ സാധിക്കും. സഖ്യപർവ്വത നിരകളെ നിന്നും ആരംഭിക്കുന്ന കല്ലാറിൽ നിന്നാണ് വാമനപുരം നദിയുടെ തുടക്കം. അപ്പോൾ ഉരുളൻ കല്ലുകൾ തട്ടിച്ചിതറി ഒഴുകുന്ന കല്ലാറിൻ്റെ താളം മുന്നോട്ട് ചെല്ലുന്നതനുസരിച്ച് മുറുകുന്നു. റോഡിൽ നിന്നും പടവുകളിൽ ഇറങ്ങി ചെല്ലുന്നത് കല്ലാറിൻ്റെ മറ്റൊരു കാഴ്ചയിലേക്കാണ്. കാലം കടഞ്ഞെടുത്ത മിനുസമേറിയ. ഇപ്പോൾ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനുള്ള സൗകര്യമൊന്നുമില്ല. അവിടെ ഒരുപാട് സ്ഥലത്ത് എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ കുളിക്കാൻ പാടില്ല, അപകട മേഖലയാണ്. അപ്പം നമ്മൾ കുറച്ച് തിരിച്ച് നടന്ന് വരുമ്പോഴത്തേക്കും കുറച്ച് ആഴം കുറഞ്ഞൊരു ഭാഗമുണ്ട്. അവിടെ വേണമെങ്കിൽ കുളിക്കാനുള്ള സൗകര്യവും കുട്ടികൾക്കൊക്കെ കളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഗൈഡിൻ്റെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കണം. ഓക്കെ,
Bye.